Guys, today I'm playing Roblox Build a Boat for Treasure. But but I made a flying boat. If I go here, and if I press this one, pretty sure this is the boat. Let me see. Made an army of stuff here. Let's see. Does it still work? From all that, I have to first activate the engine of that and detach the van out to start my first run. And I can do it. My flying boat is a success. My flying boat is successful, and also in the background is just the music. Different music. But it's not that clean. This is the best thing in the entire universe I ever created. Let's go and fly to heaven. Whee! I'm called Mr. Cheetah now. No, I have to go. Am I bugged out or what? Guys, am I bugged out or what? I hit a rock. I don't think I can do it. The fishes are too small. Hi, fishy boys. I'm just too good. Look, this is what I mean. I'm just too good. Isn't this the circus? I missed. Your aim. Get your aim better. I'm too good at my juke, Cena. You missed again. You are buns. On top of the candy world. I'm going to win. Yes, sir. This is the best boat in the entire universe I've ever created. I bet I can win. Nothing can get me up from this far. I see the end. It's time for me to shine. That's crazy. Nobody has those boats. That's crazy. I just use balloon and that motor to just win. That's crazy. Balloons is the OPest flying part right now. For like people who barely play this game. But I defeated the Dragon Quest, so I got a lot of stuff. I'm on top of all of them. Lol. I'm on top of all of them. No, no, no. Please no. Oh no. Did you broke actually? No. Oh no. Emotional damage. Good game. Also, I want to learn how many pretty soon. Wait, I mean, പഠിച്ചിരുന്നു. നിനക്ക് പഠിക്കാനൊന്നുമില്ല. മൂപ്പര് വലിയ പുള്ളിയാ. നീ കീബോർഡ് വായിച്ചാ? വായിച്ചേപ്പിച്ചിരുന്നു മമ്മീനെ പഠിച്ചത് അത്രേ.
കഷ്ടമാണ് ഇത് നിങ്ങളുടെ ബെഞ്ച് വെറുതെ ഇട്ടു. അത് ഇവിടെ കൊണ്ട് വെക്കുന്ന വീട് വീഴാണ്ട് നോക്കണം പൊക്കോ ഭയങ്കര. ഇവനെന്താ ഒരു മറ്റേ കഴിയുന്നത് ഉപയോഗിക്കാത്ത? ഞാൻ സോങ് വെച്ചിട്ട് പഠിപ്പിക്കാന്ന് വിചാരിച്ചു. അല്ലാണ്ട് ഇത് കുറച്ച് സമയം എടുക്കും. First we have to use this hand to know the song, then the other hand for harmony. Okay. അപ്പൊ ഒരു കൈ കൊണ്ട് തന്നെ സോങ് ഫുൾ വായിക്കാൻ പറ്റുമോ? ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചിട്ട് മറ്റേ ഓക്കെ മറ്റേ എടുക്ക്. രണ്ട് കൈ കൊണ്ട് വായിക്കാൻ പഠിപ്പിക്കണവരെ. എന്നാലും അതൊന്നും നല്ല പണിയായിരിക്കും ഇപ്പത്തെ ലെവലിലെ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചാണോ വായിക്കണേ? വായിക്കാം വായിക്കാം. Maximum volume. It didn't work. Oh. ഒന്നുകൂടെ ശരിക്കും പെർഫെക്റ്റ് ആക്കണം. ഈ കീബോർഡിന്റെ ഞാൻ കേൾക്കാൻ പാടില്ല, ബാക്കി മ്യൂസിക് കേൾക്കാൻ പാടില്ല. ഇത് കരോക്കെ ഇതിന്റെ Background music. അതിന്റെ മറ്റേ ഈ അതിനകത്ത് സൈഡ് അതിന്റെ സോങ്ങിന്റെ സൗണ്ട് കേൾക്കും. അത് വേറെ നല്ല കരോക്കെ ഇല്ല ഇതിനകത്ത്. അത് അവിടെ നിന്ന് കിട്ടുമോ നോക്കണം. എന്നിട്ട് ഇവൻ വായിക്കണം കേൾക്കണം. അതിന്റെ അകത്തുള്ള കീബോർഡ് അധികം കേൾക്കാണ്ട്. ഒന്നുകൂടെ വായിച്ചേ ജയ്സാ. എവിടെ വായിക്കുന്നത് കേട്ടോ. പ്ലേ ചെയ്. നല്ലോണം പ്രാക്ടീസ് ചെയ്താലാ നല്ല പെർഫെക്റ്റ് ആയിട്ട് വായിക്കാൻ പറ്റുള്ളൂ. ഒരു പാട്ട് കൂടെ പ്രാക്ടീസ് ചെയ്യണം. നോട്ട് ഓൺലി വൺ. വയറ്റിന് കാറ്റടിക്കാനാണോ തുണിപ്പൊക്കി വെച്ചിരിക്കണത്? കോമഡി സെന്ററിൽ എൻട്രൻസ് പോലെ. ഈ ടൈറോസിന്റെ 250 പോലെ സാധനം എന്ത് സാധനം? യമഹയുടെ കീബോർഡ് മാറ്. വായിച്ചോ തല വെച്ചോണ്ട് നടന്നത്. അവൻ വായിക്കട്ടെ. നിങ്ങൾ വായിക്കാനല്ല, അവനെ വായിപ്പിക്കാനാ. അടി അവൻ വായിക്കുന്ന കട ഞാൻ വിളിച്ചത്. വെച്ച് വായിക്ക്. കളയാറായി. വേറെ വാങ്ങിച്ചു കൊടുക്കണം പില്ലോ പിള്ളേർ. അവനെ തള്ളിയിടല്ലേ. വായിക്ക്. എനിക്ക് ബുദ്ധിമുട്ടാ. നിനക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചത്. വായിക്ക്. വെച്ച് വായിക്ക്. വെച്ചു കൊടുക്കണം അവര്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. അല്ല ഒരു ദിവസം ഇത് വലിച്ചിട്ട് എൻ്റെ ഹെഡ് ബോർഡ് പൊക്കിയെടുക്കും. ഹെഡ് ബോർഡ് കുറച്ചുകൂടെ പൊക്കിയെടുക്കണം. കുമയ ഇത് കിങ് സൈസ് ആണ് സാധനം. എന്തോ ചെയ്തേ അതാ എൻ്റെ ഇത് നോക്കാം. I have to restart. ആദ്യം തൊട്ടോ Because even though one of the pieces is buggy. രണ്ട് കൈയില്ലേ? Well, one kai pun jangan. Na perfect is the job. അത് ഒരു വെച്ച് മര്യാദ എന്നിട്ട് I think I messed up. No, correct. അമ്മയുടെ ഫോൺ എടുത്തതാ. ഡാഡി കഴിച്ചു കൊടുക്കാം. അമ്മയുടെ ഫോൺ എന്തേ? അതിന്റെ പുറകിലില്ലേ ഇല്ല, ഇത് അവിടെ ലാപ്ടോപ്പിൽ ഇവിടെ ഒരു കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നീ പ്ലേ ചെയ്യണം. നീ അതിനകത്ത് തിന്നാക്കില്ലേ? Already. I think I messed up, didn't I? പ്ലേ ചെയ്യ്. ശരിക്കും പഠിച്ചിട്ടൊക്കെ വായിച്ചു എടുക്കാൻ ചോദിച്ചു. ഇത് ഇവിടുത്തെ മൂന്ന് കുറച്ച് ഓളിയും വെച്ച് തന്നെ വായിക്കാൻ പോകുന്നത്. എന്ത് അതിൻ്റെ അത് മാറ്റി കൊടുക്കും. എന്ത് വായിച്ചിട്ട്? മോഡ് മാറ്റി കൊടുക്കടാ. എന്ത് മോഡ്? അത് സൗണ്ട് ഇല്ലാത്ത പോലെ. അവൻ വായിക്കണം. വോളിയത്തിലത് It's a bright piano. I thought it was a grand piano. That was actually bright piano. Bright piano, Mati. ഗ്രാൻഡ് പിയാനോ അല്ലേ? Yeah, now the bright piano did it. അതേലും കണക്കിലാവും. Yeah. A little bit bright too. ഇവനെ നിന്റെ ലെവൽ അനുസരിച്ച് ഇവനെ പഠിപ്പിക്കണം. നിന്നെ സാറ് പഠിപ്പിക്കുന്നില്ലേ ഗ്രേഡ് 1 തൊട്ട്? അതുപോലെ ഇവനെ പഠിപ്പിക്കണം നീ. There's no grade. ഇവന്റെ ഇത് നോട്ട്സ് വരെയൊക്കെ തറവാക്കണ്ടത്. അത് ഇവൻ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഈ സമയത്ത് തന്നെ. നീ പ്രാക്ടീസ് ചെയ്യണം. അല്ലാണ്ട് എനിക്ക് വേറെ ലെവലിൽ പോകാൻ പറ്റുമോ? നീ പ്രാക്ടീസ് ചെയ്യണം. അനുചേട്ടൻ വെയിറ്റ് ചെയ്യരുത്. I'm doing it all this now. ഒരെണ്ണത്തിട്ട് ഞാൻ മറ്റേത് എനിക്കുള്ള തലേണയാ പില്ലല്ലേ. അതെന്തിനാ ചൂടൊന്ന്? I think I can use a perfect system. അതിനിടയ്ക്ക് സംസാരിക്കാൻ നിൽക്കില്ല. അതുകൊണ്ട് എന്റെ ഫോക്കസ് പോകും. Yeah.
അല്ല ഇവന് Well done, Aiden. Well done, Aiden കുട്ടാ. അതില്ലാണ്ട് തന്നെ തന്നെ വായിപ്പിക്കണം. I done it. ഇത് കേട്ട് ഇനി കോഡ് And ശരിക്കും you need കേട്ട് to വായിക്കണം. become more perfect, but you done it. Yeah. If you do practice more, you will get more No, perfect. like the harmony makes it more better. But I feel better you use two hands. Yeah, അതൊക്കെ I പറഞ്ഞാൽ did a മതി. bit. പതുക്കെ പതുക്കെ ചെയ്യല്ലേ പിന്നെ ആദ്യം മര്യാദക്ക് റൈറ്റ് ഹാൻഡ് വെച്ച് മര്യാദക്ക് ചെയ്യാൻ പിടിക്കട്ടെ അതും കുറെ വേറൊരു പാട്ട് കൂടെ ചെയ്ത് കൊടുക്കണം, 2 പാട്ട്. വേറെ എണ്ണം കൂടെയാ ആ. അത് ഇഷ്ടംപോലെ സമയമുണ്ട്. സെപ്റ്റംബറിലാണ് ഓണം സെലിബ്രേഷൻ. I can do heat wave. Eh? Heat wave. Okay, show me that. I don't really know the words to it, but I know it's easy. Heat wave. It's easy to. It's a song. I mean. നിനക്ക് അത് നോക്കാൻ പ്ലേ ചെയ്യാൻ പറയോ നോക്ക് ആ നോക്കാൻ പ്ലേ ചെയ്യാൻ നോക്കൂ ബൈ ഇയർ No, I heard Ah, that song അതല്ലേ and I വേണ്ടേ. know it's easy. Heat wave. That's the song. ഞാൻ മെസ്സേജ് ഇട്ടിട്ടില്ലായിരുന്നു മറ്റേ വോളണ്ടിയറിംഗ് ഇതിലെ വരാൻ പറ്റുന്നത് അത് കണ്ടിട്ടുണ്ടൊന്നും You പറയത്തില്ല did. You did teach me this first time. Like do you? അത് നിന്റെ എഡ്യൂക്കേഷൻ പർപ്പസ് തോന്നുന്നില്ല, നീ ഹെൽപ്പ് ചെയ്തില്ല ജസ്റ്റ് പോയിട്ട്. ഇപ്പൊ ഒരു കുഴപ്പമൊന്നുമില്ല. Yeah. The song. I'll. ശരിക്കുള്ളതല്ല അത് റീമിക്സ് ആക്കുന്നത് Yeah, I think so. It's a little bit wonky. റീമിക്സ് ആണ് I can remember from like last month you teaching me that. പിന്നെ പല്ലിലൊക്കെ കറുപ്പായി ജേസ. പിന്നെ എന്ത് ചെയ്യും ജേസ? കാപ്പറാച്ചി തരണ്ടേലോ Shut up. നിന്റെ ഇവിടെയൊക്കെ ഇത് നിൽപ്പുണ്ട്, ഫുഡ് നിൽപ്പുണ്ട്. തേക്കണം ശരി. The harpic tooth. ഹാർപ്പിക്കാ The toothpick in it. What is not അത് കൊള്ളൂല. ഇതാണോ ഹീറ്റ് വേവ്? Yeah, അത് കൊള്ളൂല. it's the easiest song I can do. ജേസ കുരു കണ്ടോ ജേസയുടെ കയ്യില്? It don't work even. You need a cream. എന്തോ ചെയ്യൂ ജേസ? India പോയിട്ട് സെയിം ഹോസ്പിറ്റൽ പോവുക. അതിൻ്റെ അകത്ത് ക്രീം ഉണ്ട്. കുറെ കുരു പോയാലാണ് അതുള്ളൂ. അതിനകത്ത് ഒരു ചെറിയൊരു ബോട്ടിലെ ഒരു ലോഷൻ ഉണ്ട് എനിക്ക് തന്നത്. കലാമി ലോഷനാ? അതുപോലത്തെ ലോഷൻ എനിക്ക് തേക്കാം. കുറച്ചുകൂടി We can do toxic. അല്ല ഇടാൻ അത് കുറച്ചും കൂടെ ഫാസ്റ്റ് ആയിരിക്കും കുഴപ്പമില്ല Yeah. But you see me go fast. നീ ഫാസ്റ്റ് Yeah. പ്രാക്ടീസ് ചെയ്താൽ you can do it anything. But I can literally. Anything if you do practice, you can I'm make not it. the person who can just slow stuff all the Yeah, time. you can make it if you do practice. I can do a bit slow but lots of fast. So that's why I do the toxic. ആയിരം 2 പാട്ട് പ്രാക്ടീസ് ചെയ്തോളൂ. നല്ല പാട്ട്. ഒരെണ്ണം നമ്മുടെ മലയാളം പാട്ട് ഏതെങ്കിലും കൊടുക്കണം ജേസ. പനി വീഴും മലർവണം നല്ലൊരു പാട്ട് കൊടുക്കണം. ഇംഗ്ലീഷിനെക്കാട്ടും നല്ലത് അവർക്ക് മലയാളികൾക്ക് മലയാളം പാട്ടായിരിക്കും നല്ലത്. മമ്മി ചൂസ് ചെയ്ത് തരാം. പപ്പ ചൂസ് ചെയ്തു. പിന്നെ ഏത് പാട്ടാ നിനക്ക് വേണ്ടേ? ഏതെങ്കിലും നല്ല മോഡേൺ ആയിട്ടുള്ള പുതിയ പാട്ടാ? എടാ മമ്മിന്റെ ഫോൺ അതെന്റെ ഫോണാണ് ജേസ. That's not a phone, that's a calculator. Where is my phone? That's my phone. Can you dial my number please? Yeah. Do I have your number? Do I even have your number? I have to check that. ഇത് നല്ലതായിരിക്കുമല്ലോ